Assalamualaikum warahmatullahi wabarakatuh. Innal hamdalillah wassalatu wassalamu ala asrafil mursalin wa ala alihi wa sahbihi ajma'in amma ba'd. സ്നേഹമുള്ളവരെ, നമ്മുടെ ഉറ്റവർ നമ്മളെ വിട്ടുപോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായും താങ്ങാനാകാത്ത വിഷമം സംഭവിക്കാറുണ്ട്. ഇനി ഒരിക്കലും ഒരു തിരിച്ചു വരവില്ലാതെ പടച്ചവൻ്റെ അടുത്തേക്ക് അവർ പോകുമ്പോൾ ആരും കരഞ്ഞുപോകും. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ സുഹൃത്തുക്കളോ ഉറ്റവരോ മരണപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, നമ്മുടെ ആരെങ്കിലും മരണപ്പെട്ടാൽ ആ വീട്ടിൽ സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടും നിലവിളിച്ചും കരയാറുള്ളത് നാം കാണാറുണ്ട്. അവരുടെ ഉള്ളിലെ ദുഃഖം സഹിക്കാൻ കഴിയാതെയാണ് അവർ നെഞ്ചത്തടിച്ച് ഇങ്ങനെ പൊട്ടിക്കരയുന്നത്. ഇങ്ങനെ മരണവീട്ടിൽ പൊട്ടിക്കരയുന്നത് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ ഒരു കാര്യമാണ്. ആപത്തുകളും മരണങ്ങളും പോലെയുള്ള ദുഃഖപൂർണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മുടിയൊക്കെ വലിച്ചിട്ട് അലറി വിളിച്ചു കരയുന്ന സ്ത്രീകളെയും നാം കാണാറുണ്ട്. ഒരിക്കൽ മഹാനായ അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹുഅൻഹു ബോധരഹിതനായി വീണു. അതുകണ്ട് അവരുടെ ബീവി അത്യുച്ചത്തിൽ പൊട്ടിക്കരയാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞപ്പോൾ അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹുഅൻഹു ഭാര്യയോട് ഇങ്ങനെ പറയുകയുണ്ടായി, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ തലമുണ്ടനം ചെയ്യുന്നവരും അട്ടഹസിച്ച് കരയുന്നവരും വസ്ത്രം കീറുന്നവരുമായി എനിക്ക് ബന്ധമൊന്നുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നീ അറിഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞത് നമുക്ക് അറിയാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഈ കാര്യത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാനാണ് നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ പറയുന്നവൻ അല്ലാഹു ധാരാളം അളവറ്റ പ്രതിഫലം അവനിക്ക് നൽകപ്പെടുമെന്നും ഹദീസുകളോട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഖബറിനരികിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഖബറിനടുത്ത് തന്നെ ഇരുന്നു കരയുന്ന ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീയെ കണ്ട ഉടനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും ക്ഷമകൊള്ളുകയും ചെയ്യുക. ഈ വാക്കുകൾ നമുക്ക് ഹദീസുകളിലും കാണാൻ സാധിക്കും. നാം കണ്ണീരൊഴുക്കിയത് കൊണ്ടോ ദുഃഖിച്ചിരുന്നത് കൊണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ശിക്ഷിക്കാതിരിക്കില്ല എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നാം അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പൊറുക്കലിനെ തേടുക, അതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് വിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുകയാണ്. എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു മനസ്സ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂടപ്പിറപ്പുകൾക്കും കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും അല്ലാഹു തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവ്വസൂരികൾക്ക് അല്ലാഹു അവൻ്റെ മഗ്ഫിറത്ത് നൽകി ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.